हरे कृष्णा। हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण। प्रणाम माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्ण माता। हरे कृष्णा माताजी। कृष्ण हरे कृष्ण माताजी। प्रणाम। ज्ञानाञ्जनशलाखया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं सहस्रजातं सद्गणनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं राधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधाकान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदादामधाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? 17ാമത്തെ അധ്യായത്തില് ത്രിഗുണികളുടെ ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം. യജ്ഞം, ദാനം, തപസ് ഓരോ ഗുണത്തിലും പെട്ടവര്, സത്വഗുണത്തിലുള്ളവരും രജോ ഗുണത്തിലുള്ളവരും തപോ ഗുണത്തിലും ചെയ്യുന്ന തപസ്സായാലും ദാനം, ഭക്ഷണം, പിന്നെ യജ്ഞം, അങ്ങനെ കർമ്മം, അതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അവരുടെ ഗുണത്തിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. ഇത് 18ാമത്തെ അധ്യായം, സന്യാസത്തിന്റെ പരിപൂർണത. എത്ര അധ്യായം ഉള്ളത് മൊത്തം ഭഗവത്ഗീതയില്? 18 അധ്യായം. 18 ലാസ്റ്റ് ഡേ ആണ്. 18ാമത്തെ അധ്യായമാണ് സന്യാസത്തിന്റെ പരിപൂർണതയെ പറ്റിയിട്ടാണ് പറയുന്നത്. യഥാർത്ഥത്തില് 17ാമത്തെ അധ്യായത്തോടു കൂടി ഭഗവത്ഗീത കഴിഞ്ഞു. കാരണം ഭഗവാന് പറയാനുള്ളതൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അർജുനന് പിന്നെയും സംശയം തീർന്നിട്ടില്ല. അപ്പൊ അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ ഈ 18ാമത്തെ അധ്യായം സംഗ്രഹമാണ്. ഈ വരെയുള്ള പഠനത്തിലൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഗ്രഹമാണ് 18ാമത്തെ അധ്യായം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത് അർജുനൻ? ത്യാഗം, സന്യാസം ഇത് രണ്ടും ഒന്നാണോ, അതോ ഇത് രണ്ടും തമ്മിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അതാണ് അർജുനൻ അറിയേണ്ടത്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ഈ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഒന്നാണോ എന്നാണ് ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന്
വിദ്വാൻമാർ പറയുന്നു. സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് സന്യാസവും ത്യാഗവും എന്താണ്, രണ്ടും ഒന്നാണോ, രണ്ടും വ്യത്യാസമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് സന്യാസം? ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മത്തെ ഉപേക്ഷിക്കുക. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട്, ഭൗതികമായ എന്തെങ്കിലും നേട്ടം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. ത്യാഗം എന്ന് പറയുന്നത് ഭൗതിക ആഗ്രഹം ഉപേക്ഷിച്ചിട്ട് കർമ്മം ചെയ്യുക. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം ഉപേക്ഷിക്കുക, പക്ഷെ കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, കർമ്മം ചെയ്യണം. ഇപ്പൊ സന്യാസം എന്ന് പറയുന്നത് എന്താണ്? ആ കർമ്മം തന്നെ ചെയ്യുന്നില്ല. എന്തെങ്കിലും ഭൗതിക നേട്ടമാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കർമ്മം തന്നെ ചെയ്യുന്നില്ല, അതാണ് സന്യാസം. പക്ഷെ ത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നുണ്ട്, ആ കർമ്മഫലത്തിന്റെ ത്യാഗത്തെയാണ് നമ്മൾ ഉപേക്ഷിക്കുന്നത്. ഫലത്തെയാണ് നമ്മൾ ഉപേക്ഷിക്കുന്നത്. അതായത് ഒന്നും ആഗ്രഹിക്കാതെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. സന്യാസം കർമ്മത്തെ ഉപേക്ഷിക്കുന്നു, ത്യാഗം കർമ്മ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങളൊക്കെ ദോഷകരങ്ങളായതുകൊണ്ട് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ ഇവിടെ എപ്പോഴും പറയുന്നത് ഞാൻ പറയുന്നു എന്നല്ല, പിന്നെ ബുദ്ധിമാന്മാർ പറയുന്നു, ഋഷികൾ പറയാറുണ്ട്, അങ്ങനെ ഇവര് പറയാറുണ്ട് എന്നൊക്കെ പറയാറുള്ളൂ. അല്ലാതെ ഇതൊക്കെ ഞാൻ പറയുന്നു, ഞാനാണ് പറയുന്നത് എന്നൊരിക്കലും ഭഗവാൻ പറയാറില്ല, അല്ലെ? ഭഗവാൻ എന്താ പറയാ? ബുദ്ധിമാന്മാര് അല്ലെങ്കിൽ ആ ഋഷികള്, ആ മഹർഷിമാര്, ഇവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കാമ്യകർമ്മങ്ങളൊക്കെ ദോഷകരങ്ങളാണ്. എന്തുകൊണ്ടാണ്? നമ്മള് എന്തെങ്കിലും ആഗ്രഹം വെച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പുനർജനിക്കേണ്ടി വരില്ലേ? നമ്മൾ ഇതുപോലെ കാമ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പുണ്യായാലും പാപമായാലും അത് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും പുനർജനിക്കേണ്ടി വരും. നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് ഒരു മോചനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അതൊക്കെ ദോഷകരങ്ങളായതുകൊണ്ട് ആ കാമ്യകർമ്മങ്ങളെല്ലാം ത്യജിക്കണം. അങ്ങനെ ബുദ്ധിമാന്മാരായ ചിലരൊക്കെ പറയാറുണ്ട് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കണമെന്ന്. പക്ഷെ എന്ത് ഉപേക്ഷിക്കാൻ പാടില്ല? യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ പറയുന്നു. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കണം, പക്ഷെ യജ്ഞം, ദാനം, തപസ് ഇതൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ പറയുന്നത് എന്താന്ന് കേൾക്കൂ. ത്യാഗത്തെ കുറിച്ചിട്ട് ത്യാഗം 3 വിധം ഉണ്ട്. ആ 3 വിധം ത്യാഗത്തെ പറ്റിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഏതൊക്കെയാണ്? സാത്വികമായിട്ടുള്ളത്, രാജസിക ഗുണത്തോടു കൂടിയുള്ള ത്യാഗം, പിന്നെ താമസ ഗുണത്തോടു കൂടിയുള്ള ത്യാഗം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് അവ 3. യജ്ഞം, ദാനം, തപസ് ഈ 3 കർമ്മങ്ങളും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് തീർച്ചയായിട്ടും അനുഷ്ഠിക്കണം. അത് മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഈ 3 എന്നാണ് പറയുന്നത്. മഹാത്മാക്കൾ പോലും ഇതൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് അനുഷ്ഠിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഈ യജ്ഞം, ദാനം, തപസ് ഈ 3 നമ്മള് ഏത് സാഹചര്യത്തിലായാലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇതിലെന്താ? നേരത്തെ ഭഗവാൻ പറഞ്ഞു യജ്ഞം, തപസ്, ദാനം ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അതിനെ തന്നെ വീണ്ടും ഭഗവാൻ ഉറപ്പിച്ച് പറയാണ്, യജ്ഞം, ദാനം, തപസ് ഇത് ഉപേക്ഷിക്കേണ്ടവയല്ല, ഇവ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണെന്ന്. അപ്പൊ നമുക്ക് എന്ത് യജ്ഞം ചെയ്യാൻ പറ്റുക? ഈ കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന യജ്ഞം എന്താണ്? നമുക്ക് ജപയജ്ഞം ചെയ്യാം. അതുപോലെ ദാനം എങ്ങനെയൊക്കെ ചെയ്യാം? അമ്പലങ്ങളിലേക്ക് ദാനം കൊടുക്കാം, അമ്പലം പണിയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, സ്പിരിച്വൽ ബുക്സ് ഒക്കെ പ്രിന്റ് ചെയ്യാനൊക്കെ, അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ദാനം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ തപസ് നമുക്ക് എങ്ങനെയാണ് അനുഷ്ഠിക്കാൻ പറ്റുക? ഏകാദശി വ്രതം എടുക്കാം നമുക്ക്, അല്ലെങ്കിൽ രാവിലെ നേരത്തിനിട്ട് ബ്രഹ്മ മുഹൂർത്തത്തില് നാമം ജപിക്കുക, രാവിലെ നേരത്തിനിട്ട് കുളിക്കുക, ഭഗവാനെ ആരതി ചെയ്യുക, ഇതൊക്കെ തപസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ കലിയുഗത്തിൽ ഇങ്ങനെയൊക്കെ യജ്ഞം, ദാനം, തപസ്സും ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം.
ഇതൊക്കെ ഈ നമ്മൾ പറഞ്ഞു ഈ യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ എന്തായാലും നിർബന്ധമായിട്ടും അനുഷ്ഠിക്കേണ്ടതാണ്. ഇത് അനുഷ്ഠിക്കാതിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊന്നും ആസക്തിയോട് കൂടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും അനുഷ്ഠിക്കാൻ പാടില്ല. ആസക്തിയോട് കൂടി ഇതില് ഈ ചെയ്യുന്ന കർമ്മങ്ങളില് ആസക്തിയോട് കൂടി അത് ചെയ്യരുത്. അതുപോലെ എന്തെങ്കിലും കാര്യം നേടാനുള്ള ആ നേട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെയും ആവാൻ പാടില്ല ഈ മൂന്നും അനുഷ്ഠിക്കേണ്ടത്. ഇത് കർത്തവ്യ നിർവഹണം, ഇതെന്റെ കടമയാണ്, ഇതെന്റെ കർത്തവ്യമാണ് എന്ന നിലയിലാണ് ഇത് നിറവേറ്റേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ആഗ്രഹം വിചാരിച്ചുകൊണ്ടോ മനസ്സിൽ ആസക്തി വെച്ചുകൊണ്ടോ ഒന്നും ആവരുത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഭഗവാൻ പറയാണ് എന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. ഇത് നീ ചെയ്തൊക്കെ നീ യജ്ഞം, ദാനം, തപസ്സും നീ ചെയ്യേണ്ടതാണ്. പക്ഷെ അത് നീ ആസക്തി വെച്ചിട്ടോ ഫലം ആഗ്രഹിച്ചുകൊണ്ടോ ഒന്നും അല്ല ചെയ്യേണ്ടത്. നിന്റെ കർത്തവ്യം എന്ന നിലയിലാണ് നീ ഇതിനെ ചെയ്യേണ്ടത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു 3 തരം ത്യാഗം ഉണ്ടെന്ന്. അതില് തമോ ഗുണത്തിലുള്ള ത്യാഗം ഏതാണെന്നാണ് പറയുന്നത്. നിയത കർമ്മങ്ങള്, നമ്മുടെ കർത്തവ്യങ്ങള്, നിർബന്ധമായും നമ്മൾ ചെയ്തിരിക്കേണ്ട കടമകള്, അത് ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെ തമോ ഗുണത്തിലുള്ള ത്യാഗം എന്നാണ് പറയാൻ പറ്റുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലെ നിയത കർമ്മങ്ങള്. ഭാര്യയ്ക്കായാലും ഭർത്താവിന്, അച്ഛന്, അമ്മയ്ക്ക്, മക്കൾക്ക്, സഹോദരങ്ങൾക്ക്, നമുക്ക് രാഷ്ട്രത്തോട്, സമൂഹത്തോട്, കുടുംബത്തോട് എല്ലാത്തിനും നമുക്ക് കർത്തവ്യങ്ങളുണ്ട് ചെയ്യാൻ. അതെല്ലാം നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. അതിനെ നമ്മൾ ത്യജിക്കുകയാണെങ്കിൽ ആ ത്യാഗം എങ്ങനെയാണ് തമോ ഗുണത്തിലുള്ള ത്യാഗം അതിനെ പറയാൻ പറ്റും. പിന്നെ രജോ ഗുണത്തിലുള്ള ത്യാഗം ഏതാണ്? നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇനി നമ്മുടെ കർമ്മങ്ങൾ അയ്യോ എനിക്ക് ചെയ്യാൻ വയ്യ, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്കൊരു സുഖമില്ല, എനിക്ക് അസുഖാണ്, വയ്യ, അങ്ങനെയൊക്കെ പറഞ്ഞ് മടി പിടിച്ചൊക്കെ നമ്മൾ ചെയ്യാതിരിക്കില്ലേ? അങ്ങനെ ചെയ്യാതിരിക്കും. അതല്ലെങ്കിൽ ചിലവരെ അയ്യോ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് കാമ്യകർമ്മ ആയാലോ, കാമ്യകർമ്മ ആയി കഴിഞ്ഞാൽ എന്നത് ഈ ഭൗതിക ലോകത്ത് കൂടുതൽ ബന്ധനത്തിലാക്കില്ലേ, അതുകൊണ്ട് ഞാൻ ഈ കർമ്മം ചെയ്യുന്നില്ല, അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യാതെ വിടുന്ന കർമ്മങ്ങളുണ്ട്. അതിന് രാജസ ത്യാഗം എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ചെയ്യേണ്ട കർമ്മം നമുക്ക് എന്തായാലും ചെയ്യാം. ഇനി അതില് കാമ്യകർമ്മ ആവും അങ്ങനെ പേടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അതുകൊണ്ട് കിട്ടുന്ന നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, നമുക്ക് ധനം കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭഗവാന് വേണ്ടി ചെലവാക്കാം, ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടി ചെലവാക്കാം. അപ്പൊ നമുക്ക് അതിന്റെ കർമ്മം കിട്ടില്ല. കാരണം നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നു. ആ ഫലം എന്താണോ കിട്ടുന്നത് അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു. അല്ലാതെ ഇത് കാമ്യകർമ്മ ആവുമോ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കർമ്മത്തിനെ ത്യജിക്കാൻ പാടില്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഇനി സാത്വികമായ ത്യാഗം എങ്ങനെയാണ്? ഇത് ഫലം ആഗ്രഹിക്കാതെ, എനിക്ക് ഇത് ചെയ്തത് കൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല, ഇതിന്റെ ഒരു ഫലവും എനിക്ക് വേണ്ട, ഞാൻ ചെയ്യുന്നത് എന്തിനാണ്, ഇതെന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം ഒരു മടിയും കൂടാതെ അതിനെയാണ് അങ്ങനെ കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം. അതിനെ സാത്വികമായ ത്യാഗം എന്ന് പറയുന്നു. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അതായത് ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ആത്മാവാണ്, ഭഗവാനും ആത്മാവാണ്, ഭഗവാൻ പരമാത്മാവാണ്, നമ്മൾ ജീവാത്മാവാണ്. നമ്മള് ഭഗവാന്റെ അംശമാണ്. നമ്മൾ എവിടുന്ന വന്നിട്ടുള്ളത്? ഭഗവാന്റെ അടുത്താണ് വന്നിട്ടുള്ളത്. നമുക്ക് തിരിച്ചു പോകേണ്ടതും ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അങ്ങനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ കൃഷ്ണബോധനിഷ്ഠനായി എന്ന് പറയാം. അങ്ങനെയുള്ള മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. കാരണം ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ സമർപ്പിച്ചുകൊണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ നമ്മൾ കൃഷ്ണബോധത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും കർമ്മങ്ങൾ ചെയ്യുക. ആ വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിലാണ്. അതുകൊണ്ട് എന്താ, അയാൾക്ക് മരണശേഷം നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ സുഖവും ദുഃഖവും പുണ്യം പാപവും ഒന്നും അനുഭവിക്കേണ്ടി വരില്ല. നമുക്ക് മോക്ഷം കിട്ടുന്നാണ് പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതനായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. ഇനി 3 തരത്തിലുള്ള കർമ്മത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. സാത്വികവും രാജസവും താമസവും.
അനാസക്തമായിട്ട്, ആസക്തി കൂടാതെ, ഇതുപോലെ രാഗദ്വേഷരഹിതമായിട്ട്, അതിനോട് ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കില്ല. ഇനി ആ ഒരു കാര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനോട് ദേഷ്യം ഉണ്ടാവില്ല. അത് ചെയ്തു, ഇങ്ങനെ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, കിട്ടുകയാണെങ്കിൽ ഓക്കെ, കിട്ടിയില്ലെങ്കിൽ എനിക്കതിൽ വിഷമമൊന്നുമില്ല, അങ്ങനെ ചെയ്യണം. ഫലാസക്തി കൂടാതെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ആയിരിക്കരുത് നമ്മളൊരു കർമ്മം ചെയ്യുന്നത്. അങ്ങനെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം, ആ കർമ്മത്തെയാണ് സ്വാത്വിക കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ മക്കൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും അല്ലേ? അപ്പൊ നമ്മള് കുട്ടികൾക്ക് അവർക്ക് എന്ത് ഭക്ഷണമാണോ അവർക്ക് ഇഷ്ടം, അത് നമ്മള് സന്തോഷത്തോടെ ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് എന്റെ മക്കള് ഇത് സന്തോഷത്തോടെ കഴിക്കണം എന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുക. അത് ഉണ്ടാക്കി കൊടുക്കുമ്പോ ഒരു സംതൃപ്തിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് അല്ലേ? നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അതിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല, നമ്മള് ആ കുട്ടിയുടെ ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നു. അതിനൊക്കെയാണ് സ്വാത്വിക കർമ്മം എന്ന് പറയുന്നത്. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അതായത് ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ എന്തെങ്കിലും ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യും. ഭക്ഷണം കഴിക്കില്ല, ഉറക്കില്ല, രാത്രി ഒരുപാട് വൈകിട്ടും ശാരീരികമായിട്ട് ഒരുപാട് അധ്വാനിച്ചിട്ടും നമ്മൾ കർമ്മം ചെയ്യും. എന്തിനാണ്? നമ്മുടെ ഒരു ആഗ്രഹം, ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് ഈ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ജീവിതകാലം മുഴുവൻ നമ്മൾ അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെന്ത് പറയും? രാജസ കർമ്മം എന്ന് പറയും. നമ്മുടെ കയ്യില് ഒരു 50 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 70-80 ലക്ഷത്തിന്റെ വീട് പണിയും, എന്നിട്ട് ബാക്കി ലോൺ എടുക്കും, കടം വാങ്ങും. പിന്നെ ആ കടം വീട്ടാൻ വേണ്ടി ഈ ജീവിതകാലം മുഴുവൻ നമ്മൾ ഓടി നടന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കും. അവസാനം വയസ്സാവുമ്പോ എന്താവും? പിന്നെ ഒന്നിനും ചെയ്യാൻ പറ്റാണ്ട് വയ്യാതിരിക്കുക. അപ്പൊ ശരിക്കും നമ്മൾ എന്താ എൻജോയ് ചെയ്യുന്നുണ്ടോ? ആ വീട്ടിലെ ഇല്ല. ഉള്ള സമയം മുഴുവൻ നമ്മൾ അതിന് പണത്തിന് വേണ്ടി പിന്നാലെ നടന്നു. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ രാജസ കർമ്മം. നമ്മൾ ചിന്തിക്കാണ് എനിക്ക് ഇതിന് സന്തോഷം കിട്ടും, പക്ഷെ ഇല്ല, നമ്മുടെ ലൈഫ് നമ്മൾ വേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസകർമ്മം. താമസകർമ്മം ചെയ്തു കഴിഞ്ഞാൽ, ഈ കർമ്മം ചെയ്തു കഴിഞ്ഞിട്ട് ഭാവിയിൽ നമുക്ക് എന്താണ് ഉണ്ടാവാൻ പോവുക അതിനെ പറ്റി ചിന്തിക്കില്ല. ഇനി ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് ദോഷമാകുന്ന കാര്യമാണോ, മറ്റുള്ളവർക്ക് ഇത് ദുഃഖം കൊടുക്കുന്ന കാര്യമാണോ, അതും ചിന്തിക്കില്ല. ശാസ്ത്രത്തിൽ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതൊരിക്കലും ഉണ്ടായിരിക്കില്ല. ശാസ്ത്രത്തിൽ എന്താണോ പറഞ്ഞത് അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും ശാസ്ത്രത്തിൽ പറയാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനെയാണ് താമസകർമ്മം. അത് അങ്ങനെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അയാൾക്കും ഗുണമില്ല, അയാളുമായി ബന്ധപ്പെട്ടവർക്കും ഗുണമില്ല, അയാളുടെ കുടുംബത്തിലുള്ളവർക്കോ മറ്റു അയൽപക്കക്കാർക്കോ ആർക്കും ഗുണം ഉണ്ടാവില്ല. ചിലപ്പോ ദോഷങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെ ചെയ്യുന്നതൊക്കെയാണ് താമസകർമ്മം. അഴിമതി ചെയ്യുന്നത്, മന്ത്രിമാരും അങ്ങനെയുള്ളവരൊക്കെ, ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലുള്ളവരൊക്കെ ഈ ഫൈനാൻസ് അങ്ങനെയൊക്കെ കണ്ടിട്ടില്ലേ? കുറെ പേര് പൈസ ഒക്കെ വാങ്ങി അവസാനം എന്ത് ചെയ്യും? അവരെന്തെങ്കിലും അഴിമതിയൊക്കെ ചെയ്യും. അങ്ങനത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ താമസമാണ്. പിന്നെ മദ്യപാനം, ഈ മൃഗങ്ങളെ കൊന്നിട്ട് വിൽക്കുന്നത്, അതൊക്കെ അങ്ങനത്തെ കർമ്മങ്ങളൊക്കെയാണ് താമസകർമ്മം. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ നേരത്തെ ഭഗവാൻ കർമ്മത്തെ പറ്റി പറഞ്ഞു, 3 തരം കർമ്മത്തെ പറ്റി പറഞ്ഞു. ഇതിലെന്താ പറയുന്നത്? 3 തരം ബുദ്ധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ സാത്വികമായ ബുദ്ധി എങ്ങനെയുള്ളതാണ്? ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്താണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടാത്തത്, അതിനെ പറ്റി അറിയും. പിന്നെ ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? എന്തിനെ ഞാൻ ഭയപ്പെടണം, ഞാൻ എന്തിനെ ഭയപ്പെടേണ്ട, അതിനറിയും. എന്താണ് ശരി, എന്താണ് തെറ്റ്, അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത്? ഏത് കർമ്മം ചെയ്താലാണ് അതെന്നെ ബന്ധനത്തിലാക്കുക, ഏത് കർമ്മം ചെയ്താലാണ് അതെന്നെ മോക്ഷത്തിലേക്ക് നയിക്കുക, അതെല്ലാം മനസ്സിലാക്കും. ഇതെല്ലാം അറിയുന്നതിനെയാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. സാത്വികമായ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ സാത്വിക കർമ്മങ്ങൾ തന്നെയായിരിക്കും. കാരണം അവർക്കറിയാം, ഞാൻ ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇതെന്നെ ബന്ധനത്തിലാക്കും, ഇതെന്നെ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കും. അപ്പൊ നമുക്കറിയാലോ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാവാൻ പാടില്ല, കാരണം നമുക്ക് മോക്ഷം കിട്ടണം. അപ്പൊ എന്ത് വേണം? ഈ ബന്ധനത്തിൽ നിന്ന് എനിക്ക് മുക്തിയാണ് വേണ്ടത്. അപ്പൊ അതിന് ഞാൻ എന്ത് കർമ്മം ചെയ്യണം? അപ്പൊ അതറിയും, അത് മനസ്സിലാക്കും, അങ്ങനെ അതിനനുസരിച്ചിട്ട് കർമ്മം ചെയ്യും. അതിനൊക്കെ തിരിച്ചറിയാം, തെറ്റും ശരിയും എന്താണ്, ചെയ്യേണ്ടതും ചെയ്യാൻ പാടാത്തതും എന്താണ്, അതിനൊക്കെ തിരിച്ചറിയുന്ന ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി. പാർത്ത ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത്,
എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ഇനിയിപ്പൊ സാത്വികമായ ബുദ്ധിയെ പറ്റി പറഞ്ഞു. അതിന്റെ ഓപ്പോസിറ്റ് ആണ് രാജസം. അവർക്ക് അതൊന്നും അറിയില്ല. തെറ്റും ശരിയും എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടാത്തത് എന്താണ്, അതും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. പിന്നെ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ഞാൻ ചെയ്യുന്നത് ധർമ്മത്തിൽ പെടുവോ അതോ അധർമ്മമായി പോവുകയോ, അതൊന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. ഇതാണ് രാജസമായ ബുദ്ധി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസ ബുദ്ധി. ഇനി താമസ ബുദ്ധി എന്താണ്? അത് അധർമ്മത്തെ ധർമ്മമായിട്ട് തെറ്റിദ്ധരിക്കും, ധർമ്മത്തെ അധർമ്മമായിട്ട് തെറ്റിദ്ധരിക്കും. എല്ലാത്തിനെയും ഓപ്പോസിറ്റ് ആയിട്ട് കാണും. നല്ലതിനെ കണ്ടാൽ ചീത്തയായിട്ട് തോന്നും, ചീത്ത കണ്ടു കഴിഞ്ഞാൽ ഇതാണ് നല്ലത് എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യും. മഹാത്മാക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇതൊക്കെ സാധാരണക്കാരാണെന്ന് വിചാരിക്കും. എന്നാൽ തീരെ സാധാരണക്കാരെ ഇത് വലിയ ആളാണ്, വലിയ മഹാത്മാവാണ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ ഇരുത്തുകയും ചെയ്യും. അങ്ങനെ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ബുദ്ധിയാണ് താമസ ബുദ്ധി. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ എന്നെ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇനി ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ഒരാളുടെ ഗുണങ്ങളാണ് പറയുന്നത്. എന്താണ് ഈ ബ്രഹ്മഭൂതാവസ്ഥ? പരമാത്മാവുമായിട്ട് ഒന്നാവുക, ആ ഏകീഭാവം, ആ ഒരു അവസ്ഥയിൽ എത്തിയ ഒരാള്. നമ്മൾ ധ്യാനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? പരമാത്മാവിനെ ഏകീകരിക്കാൻ അല്ലെ? ആ ഒരു അവസ്ഥയിൽ എത്തിയ ആ ഒരു വ്യക്തിയുടെ പറ്റിയിട്ടാണ് പറയുന്നത്. അയാൾ എങ്ങനെയായിരിക്കും? അയാള് പ്രസന്നാത്മായിരിക്കും, എപ്പോഴും സന്തോഷവാനായിരിക്കും. ഭഗവാനെ കുറിച്ച് മാത്രമേ അദ്ദേഹത്തിന് ചിന്തയുള്ളൂ, ഭൗതികമായ ഒരു ചിന്തയും അദ്ദേഹത്തിനില്ല. അയാളെ ഭൗതികമായ ഒരു വിഷയങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും സന്തോഷത്തിലായിരിക്കും. ഞാൻ ശോചതി ഞാൻ കാംക്ഷതി, അയാൾക്ക് അയാളെ ഒന്നും ദുഃഖിപ്പിക്കുന്നില്ല. എപ്പോഴും അയാൾക്ക് എന്തെങ്കിലും ഭൗതികമായ എന്തെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ ഭൗതികമായ എന്തെങ്കിലും പെട്ട് ദുഃഖം ഉണ്ടായിരിക്കുള്ളൂ. കാരണം ഇയാൾക്ക് അങ്ങനെ ഒന്നുമില്ല. ഇയാളുടെ മനസ്സിൽ എപ്പോഴും ഭഗവാനാണ്. ആ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തി, ആ ഭഗവാനെ സാക്ഷാത്കരിച്ചു. പിന്നെ എന്തിനാണ് ദുഃഖത്തിന്റെ ആവശ്യം? അതുകൊണ്ട് അയാൾ എപ്പോഴും സന്തോഷവാനായിരിക്കും. ആഗ്രഹങ്ങളില്ലാത്തത് കൊണ്ട് അയാൾക്ക് ദുഃഖങ്ങളും ഇല്ല. എന്തെങ്കിലും നേടണം, എനിക്ക് എന്തെങ്കിലും വേണം, അങ്ങനെയുള്ള ആഗ്രഹവും ഇല്ല. ഇനി അങ്ങനെ ആഗ്രഹിച്ചാലല്ലേ അത് നഷ്ടപ്പെടും എന്ന് ഓർത്തുള്ള ദുഃഖമുള്ളൂ. അതുകൊണ്ട് ആഗ്രഹം ഇല്ലാത്തത് കൊണ്ട് അയാൾക്ക് നഷ്ടപ്പെടും എന്നുള്ള പേടിയും ദുഃഖവും ഇല്ല. പിന്നെ എങ്ങനെയാ? സമ സർവേഷു ഭൂതേഷു, സർവ ഭൂതങ്ങളെ ഒരുപോലെ സമഭാവന, എല്ലാവരെയും ഒരുപോലെ കാണുന്നു. നമ്മൾ മുമ്പൊരു ശ്ലോകം പഠിച്ചിട്ടുണ്ടല്ലോ, വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ കവി ഹസ്തിനി ശുനി ചൈവ സൗഭാഗ്യച്ച പണ്ഡിത സമദർശിനഃ. എല്ലാവരിലും ഒരേ ഭഗവാനാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തി. അതുപോലെ സർവഭൂതങ്ങളിലും എല്ലാവരെയും ഒരുപോലെയാണ്, എല്ലാവരിലും വ്യത്യാസം കാണുന്നില്ല. മദ്ഭക്തി ലഭതേ പരാംഗ, ഭഗവാനെ ഭക്തിയോട് കൂടി എപ്പോഴും അയാൾ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. ഇങ്ങനെയുള്ള ആളാണ് ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ വ്യക്തി. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തഥോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയാന്ന് പറഞ്ഞത്? ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രമേ അറിയാൻ കഴിയൂ. ഭക്തിയ മാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനും ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം എങ്ങനെ അറിയാം? ഭഗവാന് സേവനം ചെയ്യണം. ആ സേവനം കൊണ്ട് മാത്രമേ അറിയാൻ പറ്റൂ. ആ ഭക്തി കൊണ്ട് മാത്രം, ആ ഭക്തി കൊണ്ട് എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെ ഭഗവാന് സേവനം ചെയ്ത് ആ പൂർണ്ണബോധം നേടുമ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയുമെന്നാണ് പറയുന്നത്. ഇത് സ്ലൈഡിൽ കാണുന്നത് ഗജേന്ദ്രന്റെ കഥയാണ്. ഗജേന്ദ്രൻ ആരായിരുന്നു? മുമ്പ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. നല്ല ഭക്തനായിരുന്നു അദ്ദേഹം. ഭഗവാനെ അത്രയും ഉള്ളൊഴിഞ്ഞ് ആരാധിച്ചിരുന്ന അത്രയും നല്ലൊരു ഭക്തനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അഗസ്ത്യ മഹർഷി അതിലെ വന്നു. പക്ഷെ ഇദ്ദേഹം കണ്ടില്ല, മഹർഷി വന്നത് അറിഞ്ഞില്ല. കാരണം അദ്ദേഹം അത്രയും ആ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അറിഞ്ഞില്ല. പക്ഷെ അഗസ്ത്യ മഹർഷി എന്ത് വിചാരിച്ചു? എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല, ഇവൻ അഹങ്കാരമാണ്, അഹങ്കാരി ആയതുകൊണ്ടാണ് ഇവൻ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞിട്ട്
ശപിച്ചു, ആനയായി പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിച്ചു. പക്ഷെ ശപിച്ചാലും അദ്ദേഹത്തിന് അതിലൊരു ദുഃഖം ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ആ ഒരു സ്ഥിതിയിലെത്തിയ ആളായിരുന്നു. അങ്ങനെ പിന്നീട് അദ്ദേഹം ആനയായിട്ട് ജനിച്ചു. പക്ഷെ ആനയായിട്ട് ജനിച്ചപ്പോഴും ആനകളിലും രാജാവായിരുന്നു. ഭൂമിയിൽ അതുപോലെ അത്രയും നല്ല രാജാവായിട്ട് ജീവിച്ചിരുന്ന ആളായതുകൊണ്ട് ആ ഒരു ക്വാളിറ്റീസ് അദ്ദേഹത്തിന് ആ ആനയുടെ ജന്മത്തിലും കിട്ടി. ആനയായിട്ട് ജീവിക്കുമ്പോഴും അദ്ദേഹമായിരുന്നു ആ ആനകളുടെ ലീഡർ ആയിരുന്നു അദ്ദേഹം. ആനകളുടെ രാജാവ്, ഗജന്മാരിൽ ഇന്ദ്രൻ, ഗജേന്ദ്രനായിട്ട് അങ്ങനെ വാഴുകയാണ്. കുറെ പിടിയാനകളുടെ ഒക്കെ കൂടെ കളിച്ച് രസിച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വെള്ളം കുടിക്കാൻ വരുന്ന സമയത്ത് ആ പുഴയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു മുതല കാലില് പിടിച്ചു. മുതല കാലില് പിടിച്ചപ്പോ വിടാനായിട്ട് കുറെ ശ്രമിച്ചു. പക്ഷെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും മുതല പിടിവിടുന്നില്ല. അങ്ങനെ അപ്പോഴേക്കും ഈ കുറെ പേര് കൂടെ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സും അതുപോലെ കുറെ പിടിയാനകളും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. അവരും കുറെ പരിശ്രമിച്ചു ഗജേന്ദ്രനെ കരയ്ക്ക് കയറ്റാനായിട്ട്. അവരും പിടിച്ചു വലിച്ചു കുറെ ശ്രമിച്ചു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവരെ കൊണ്ട് പറ്റുന്നില്ല. അവസാനം എന്തായി, ഓരോരുത്തരായിട്ട് ഓരോ ദിവസം പോയി തുടങ്ങി. അങ്ങനെ ബാക്കിയുള്ളവർ കുറെ ശ്രമിച്ചു. അങ്ങനെ പതുക്കെ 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 എല്ലാവരും പോയി. എല്ലാവർക്കും മനസ്സിലായി ഗജേന്ദ്രനെ കയറ്റാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇപ്പൊ ഗജേന്ദ്രനെ ഉപേക്ഷിച്ചിട്ട് അവരൊക്കെ പോയി. എല്ലാരും പോയി കഴിഞ്ഞപ്പോഴാണ് ഗജേന്ദ്രന് മനസ്സിലായത്, നമുക്ക് നമ്മൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് മാത്രമേ കൂടെ ആളുകൾ ഉണ്ടായിരിക്കുള്ളൂ. നമുക്കൊരു ദുഃഖം വരുമ്പോ ആരും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഗജേന്ദ്രൻ അത്രയും നല്ല ഭക്തനായിരുന്നല്ലോ കഴിഞ്ഞ ജന്മത്തില്. അതുകൊണ്ട് പെട്ടെന്ന് ആ സമയത്ത് മുമ്പ് ചെയ്ത ഭക്തിയെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അപ്പൊ വേഗം അവിടെ നോക്കുമ്പോ കുറെ താമര നിൽക്കുന്നുണ്ട് ആ പൊയ്കയില്. ഓരോ താമര പറിച്ചിട്ട് ഭഗവാന് സമർപ്പിച്ചു. ഓരോ മന്ത്രം ചൊല്ലിയിട്ട് ഓരോ വട്ടം ഓരോ താമരപ്പൂ പറിച്ച് അങ്ങനെ ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ അപ്പോഴേക്കും കുറെ വർഷങ്ങൾ കഴിഞ്ഞു ഈ നദിയിൽ കിടന്നിട്ട്. അങ്ങനെ ഭഗവാൻ അപ്പൊ പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചു. ആ മുതലേനെ ആദ്യം അനുഗ്രഹിച്ചു. കാരണം എന്താ, ആ മുതല പഠിച്ചത് ഒരു ഭക്തന്റെ പാദത്തിലായിരുന്നു. ഭഗവാന് ഭക്തനെ അത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആ മുതല ആദ്യം ഒരു ശാപം കിട്ടി മുതലായിട്ട് ജനിച്ചിട്ടുള്ള ഒരു ഗന്ധർവനായിരുന്നു. അപ്പൊ ആദ്യം ആ മുതലേനെ ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ മുതലയ്ക്ക് ശാപമോക്ഷം കിട്ടി, പഴയ രൂപം തിരിച്ചു കിട്ടി. അങ്ങനെ മുതല തിരിച്ചുപോയി. എന്നിട്ട് ഇന്ദ്രദ്യുമ്നനെ മഹാരാജാവിനെയും ആ ആനേനെയും രക്ഷിച്ചു. അപ്പൊ ഗജേന്ദ്രനെ ഭഗവാൻ രക്ഷിച്ചു. അപ്പൊ ഭഗവാനെ ഭക്തി കൊണ്ട് ആ മുമ്പത്തെ ജന്മത്തിൽ ചെയ്ത ആ ഭക്തി, നമ്മൾ പറഞ്ഞല്ലേ ഭഗവാനെ ഭക്തി ചെയ്യുകയാണെങ്കിൽ അത് അടുത്ത ജന്മത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ മുൻജന്മങ്ങൾ ചെയ്ത ആ ഭക്തിയുടെ ഗുണം ആ സമയത്ത് ഗജേന്ദ്രന് ഓർമ്മ വന്നു. അങ്ങനെ ഗജേന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ആൾക്ക് മോക്ഷം കിട്ടി. സർവകർമാണ്യഭിസദാ കുർവാണോ മദ്യഭാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്ന് പറഞ്ഞാല് ഏത് തരം ഭക്തിപരമായ പ്രവൃത്തികൾ, ഭക്തിയോട് കൂടി ചെയ്യുന്ന ഏത് കർമ്മത്തിലായാലും അവൻ ആശ്രയിക്കുന്നത് ആരെയാണ്? എന്നെ മാത്രം ആശ്രയിക്കുന്ന ആ ഭക്തൻ, എന്റെ വിശുദ്ധ ഭക്തൻ, അവൻ എന്റെ ധാമം പ്രാപിക്കും. എങ്ങനെ? അവൻ എന്റെ കാരുണ്യത്താലും അവൻ എന്റെ സംരക്ഷണത്തിലാണ്. എന്റെ ഭക്തൻ എപ്പോഴും എന്റെ സംരക്ഷണത്തിലാണ്. അതുകൊണ്ട് എന്റെ കാരുണ്യത്താലും എന്റെ സംരക്ഷണത്താലും അവൻ എന്റെ ധാമം പ്രാപിക്കും. എങ്ങനെയുള്ള ധാമാണ്? അനശ്വരമായ ധാമമാണ്, ശാശ്വതമായ ധാമമാണ്, എന്നും ഉള്ള ധാമമാണ്. എന്നും നശിക്കുന്നതോ പിന്നെ ഉണ്ടാവുന്നതോ അതൊന്നുമല്ല. അത് എന്നും എപ്പോഴും ഒരേപോലെ അതുപോലെ തന്നെ ഉള്ളതാണ്. അപ്പൊ ആ ധാമത്തിലേക്ക്, അനശ്വരമായ ആ എന്റെ ധാമത്തിലേക്ക് എന്റെ ഭക്തൻ പ്രാപിക്കും. എങ്ങനെ? നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം, ഭഗവാന് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും? ഭഗവാന്റെ ആ വിഗ്രഹത്തില് വസ്ത്രങ്ങളൊക്കെ മാറ്റി കൊടുക്കാം. പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം, ക്ലീൻ ചെയ്യാം. നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അമ്പലങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. അതുപോലെ ഭഗവാന് പ്രസാദം ഉണ്ടാക്കുന്ന സ്ഥലം അല്ലെ, അടുക്കളയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അങ്ങനെ ഭഗവാന് നമ്മൾ എന്ത് ചെറിയ കാര്യം ചെയ്താലും അതെല്ലാം വലിയ സേവനമായിട്ട് ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭഗവാനെ ഹാപ്പി ആക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നമ്മളെ കൊണ്ട് കഴിയുന്നതായ എല്ലാ തരത്തിലും നമുക്ക് ഭഗവാന് സേവനം ചെയ്യാം. അങ്ങനെ ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാനെ മാത്രം ആശ്രയിക്കുമ്പോൾ ഭഗവാൻ മനസ്സിലാക്കും, ഇയാൾ ചെയ്യുന്നതൊക്കെ എപ്പോഴും എനിക്ക് വേണ്ടിയിട്ടാണല്ലോ, എനിക്ക് വേണ്ടിയാണല്ലോ സേവനം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ നമ്മളെ മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തൻ വിശുദ്ധ ഭക്തനാണ്. ഭഗവാന് വേണ്ടി എപ്പോഴും ചിന്തിക്കുന്നു, ഭഗവാന് വേണ്ടി എപ്പോഴും സേവനം ചെയ്യുന്നു. ആ ഭക്തൻ വിശുദ്ധ ഭക്തനാണ്. അവൻ അങ്ങനെയാണ് എന്റെ ധാമം പ്രാപിക്കും. കാരണം അവൻ എന്റെ കാരുണ്യത്താലും എന്റെ സംരക്ഷണത്താലും എന്റെ ആ ശാശ്വതമായ തത്താമ പരമമ ആ ശാശ്വതമായ എന്റെ നാമത്തിലേക്ക് അവൻ പ്രാപിക്കും.
മച്ചിത്താ സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അധചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കണം. ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അതിജീവിക്കാം. അതെല്ലാം നമ്മളെ ഭഗവാൻ തീർത്തു തരും. നമ്മളെല്ലാം അങ്ങനെയാണ്, ബദ്ധാത്മാക്കളാണ് അല്ലെ. ഈ ഭൗതിക ലോകത്ത് ബന്ധപ്പെട്ട് കഴിയാണ് നമ്മള് ബദ്ധാത്മാക്കളായിട്ട്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഈ ജനന മരണ ചക്രത്തിൽ പെട്ട് വീണ്ടും ജനിച്ചും മരിച്ചും വീണ്ടും 84 ലക്ഷം ജീവയോനികളിലൂടെ പല ശരീരം സ്വീകരിച്ച് ഇങ്ങനെ ഇതിൽ കിടന്ന് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നമുക്ക് ഈ ബദ്ധാവസ്ഥയിൽ നിന്ന് ഭഗവാൻ മുക്തി തരും, അല്ലാതെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ നമുക്ക് ഒരു മുക്തി തരും, ഒരു മോക്ഷം തരും ഈ ലൈഫിൽ നിന്ന്. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ അറിയണം. ഭഗവാനെ അറിഞ്ഞിട്ട് നമ്മൾ ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഭഗവാന് സേവനം ചെയ്യും അല്ലെ. അങ്ങനെ ഭഗവാന് സേവനമൊക്കെ ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തെ കെട്ടുപാടുകൾ ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ നമുക്ക് പതുക്കെ കഴിക്കും. അങ്ങനെ എല്ലാം കെട്ടുപാടും അഴിഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഭൗതിക ലോകത്തുനിന്ന് പുറത്തു കടക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഭൗതിക ക്ലേശങ്ങൾക്കൊക്കെ നമ്മൾ അതീതനാകും. എല്ലാ കെട്ടുപാടുകളും എല്ലാ ബന്ധനങ്ങളും ഭഗവാൻ നമുക്ക് മുറിച്ചു തരും. അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്ത് ഭഗവാന്റെ സന്തോഷത്തിന് പാത്രമാവുക. അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്താല് നമുക്ക് ഈ ദുരിതങ്ങളൊക്കെ തീർക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഇനി ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല അഹങ്കാരം കൊണ്ട്, ഞാൻ എന്ത് പറയുന്നു അതൊന്നും ചെയ്യാതെ അതൊന്നും അനുസരിക്കാതെ അതിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിലോ അവർക്ക് നാശമായിരിക്കും ഫലം. അവരെ രക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഞാൻ രക്ഷിക്കാന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്നെ മനസ്സിലാക്കി എന്നെ കുറിച്ച് ബോധവാനായിട്ട് കൃഷ്ണബോധത്തോടു കൂടി അങ്ങനെയാണെങ്കിൽ എന്റെ പ്രസാദം കൊണ്ട് നിനക്ക് മുക്താവസ്ഥ കിട്ടും. അതല്ല ഞാൻ പറയുന്നതൊന്നും അനുസരിക്കില്ല, എന്നെ അനുസരിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റില്ല, പിന്നെ നിനക്ക് നാശമാണ് ഫലം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമപുരുഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിലാണ് ഭഗവാൻ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ ഭഗവാൻ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഈ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിലെ പോലെയാണ് ഈ ജീവാത്മാക്കൾ ഇങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭ്രമണം ചെയ്യുന്ന ആ ജീവാത്മാക്കളുടെ ഭ്രമണം ഉണ്ടല്ലോ, ആ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആര് നിയന്ത്രിക്കും? ഞാൻ നിയന്ത്രിക്കുന്നതാണ് പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിലാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച. സർവ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലാണ് ഞാൻ സ്ഥിതി ചെയ്യുന്നത് എന്ന് ഭഗവാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച യന്ത്രമാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം ഈ ഭൗതിക ലോകത്തിലെ ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു യന്ത്രമാണ്. അതിൽ സ്ഥിതി ചെയ്യുന്നത് ജീവാത്മാവ്. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തില് സ്ഥിതി ചെയ്ത് നമ്മുടെ ആ ശരീരത്തെ കറക്കുന്നത്, ആ ശരീരത്തെ ഇങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത്, കർമ്മം ചെയ്യിക്കുന്നത് അതാരാണ്? അത് ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ്. അങ്ങനെ ജീവാത്മാവാണ് ഈ ശരീരത്തെ, ഈ യന്ത്രം കൊണ്ടുള്ള ഈ ശരീരത്തെ കറക്കുന്ന, അതിന് ഭ്രമണം ചെയ്യിക്കുന്ന അത് ജീവാത്മാവാണ്. നമ്മളെങ്ങനെയാണ്? മായയിൽ പെട്ട് വഴി അറിയാതെ നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ഭഗവാന്റെ മായ നമ്മളെ ബാധിച്ചു. നമ്മൾ എപ്പോ ഈ ഭൗതിക ലോകത്ത് വന്നു അപ്പൊ നമ്മളെ ഭഗവാന്റെ മായ ബാധിച്ചു. അപ്പൊ നമ്മള് വഴി അറിയാതെ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ നമ്മളെങ്ങനെ കളിപ്പിക്കാന്ന് പറയുന്നത്? പാവകളിക്കാരനെ പോലെ. പാവകളിക്കാരൻ പാവകളെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇട്ട് കെട്ടി അങ്ങനെ കളിപ്പിക്കുന്ന പോലെയാണ് ഈ മായ നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും അറിയുന്നില്ല നമ്മൾ മായയുടെ കൺട്രോളിലാണ്, നമ്മളെ കളിപ്പിക്കുന്നത് മായയാണ് എന്ന് നമ്മൾ പോലും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ നമ്മളെ കളിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ പരമാത്മാവ് ജീവാത്മാവിന്റെ അടുത്ത് തന്നെ പരമാത്മാവ് ഇരുന്നിട്ട് നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മുടെ കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പറ്റി എല്ലാം അറിയുന്നത് ആർക്കാ? ഭഗവാന് മാത്രമേ അറിയുള്ളൂ അല്ലെ. നമ്മുടെ കഴിഞ്ഞു പോയ കാര്യം എങ്ങനെയാന്ന് ഭഗവാൻ അറിയാം. നമുക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ അറിയാം. ഇനി എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്, ഭാവിയിൽ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതും ഭഗവാന് മാത്രമേ നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട് ഭഗവാൻ ഇരിക്കുകയാണ്. ആ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണെന്നാണ് പറയുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്ര സാധാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ പറയുന്നത്? ആ ഭഗവാന് നീ സ്വയം സമർപ്പണം ചെയ്യണം. നിന്നെ പൂർണ്ണമായിട്ടും ആ ഭഗവാന് സമർപ്പിക്കുക. പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യുക, നിന്നെ സമർപ്പിക്കുക. അങ്ങനെ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നിനക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇതിലെ കാണുന്നത് പ്രതാപരുദ്ര മഹാരാജാവാണ്. ഒറീസയിലെ രാജാവായിരുന്നു അദ്ദേഹം. നല്ല ഭക്തനായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു. അങ്ങനെ മഹാപ്രഭുവിന്റെ കാലത്ത്, ചൈതന്യ മഹാപ്രഭു ഉണ്ടായിരുന്ന കാലത്ത് ഇദ്ദേഹമായിരുന്നു അവിടെ രാജാവായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹം തോന്നി, ചൈതന്യ മഹാപ്രഭുവിനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹം തോന്നി. അപ്പൊ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയും, മഹാപ്രഭുവിനെ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയും, എനിക്ക് മഹാപ്രഭുവിനെ കാണണം എന്ന് പറയും. അപ്പൊ ആ സമയത്ത് മഹാപ്രഭു ജഗന്നാഥപുരിയിലായിരുന്നു. അദ്ദേഹം കുറെ വർഷം ജഗന്നാഥപുരിയിലായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഇദ്ദേഹം വന്നിട്ട് കുറെ ആളുകളെ വിടും, എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ദർശനം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ വിടും. അപ്പൊ മഹാപ്രഭുവിനെ കാണാൻ ആഗ്രഹമില്ല. മഹാപ്രഭു പറയും, എന്തിനാ കാണേണ്ടത്, ഞാൻ സന്യാസിയാണ്, അദ്ദേഹം രാജാവല്ല. എനിക്കാണെങ്കിൽ ഈ ഉന്നത വ്യക്തികളായ ഈ രാജാക്കന്മാര് അവരൊന്നും കണ്ടിട്ട് എനിക്കാണെങ്കിൽ ഒരു ഗുണവുമില്ല, ഒന്നും നേടാനില്ല. ഞാനൊരു സന്യാസിയാണ്, എനിക്ക് ഇങ്ങനെയുള്ളവരെ ഇഷ്ടം. ഇതുപോലെ സന്യാസികളായിട്ടുള്ള ആളുകളുടെ ഇടപഴകാനാണ് എനിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാനില്ല, എന്നെ വിളിക്കണ്ട എന്ന് പറയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകളെ വിടും. അപ്പോഴൊക്കെ ഈ മഹാപ്രഭു ഇങ്ങനെ ഓരോരോ കാരണം പറഞ്ഞിട്ട് ഒഴിവാക്കി വിടും. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമവും, കാണാനും പറ്റുന്നില്ല. നല്ല ഭക്തനാണ് അദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമവും. അപ്പൊ ഒരു ദിവസം ഒരു ഭക്തൻ പറയും, അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് പറയും, അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങ് ഒരു ഭക്തനെ പോലെ, ഇപ്പൊ രാജാവായിട്ടില്ലേ, രാജാവിന്റെ വേഷത്തിലല്ലേ, ഇതൊക്കെ മാറ്റിയിട്ട് ഒരു ഭക്തനെ പോലെ, ഒരു ഭക്തന്റെ വേഷത്തിൽ ചെന്നിട്ട്, ഒരു വൈഷ്ണവന്റെ വേഷത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തെ കണ്ടു നോക്കൂ, അപ്പൊ ചിലപ്പോ അദ്ദേഹം സമ്മതിക്കും എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിന് തോന്നി, ശരിയാണല്ലോ, അങ്ങനെ ചെയ്യാലോ. അങ്ങനെ ആ സമയത്താണ് ജഗന്നാഥ് പുരി രഥയാത്രയൊക്കെ വന്നത്. അപ്പൊ ഇദ്ദേഹം ആ രഥയാത്രയുടെ സമയത്ത് രാജാവിൻ്റെതായ വേഷഭൂഷാദികളൊക്കെ മാറ്റിയിട്ട് ഒരു വൈഷ്ണവനായിട്ട്, നല്ല ഭക്തനായിട്ട് ഒരു വൈഷ്ണവന്റെ വസ്ത്രത്തോടു കൂടി വന്നിട്ട് അങ്ങനെ ഈ രഥയാത്ര നടക്കണ അതിന്റെ മുമ്പിൽ ചൂലെടുത്തിട്ട് അദ്ദേഹം ക്ലീൻ ചെയ്യാണ്. ഭഗവാൻ വരുന്ന വഴിയൊക്കെ ചൂലെടുത്ത് ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം. അപ്പൊ ആ ജോലി ആര് ചെയ്തു? ഈ രാജാവ് ചെയ്തു. ചൂലെടുത്തിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കി അങ്ങനെ രഥയാത്രയുടെ മുമ്പിൽ അദ്ദേഹം നടക്കുക. അപ്പൊ ഇത് മഹാപ്രഭു കാണും. അപ്പൊ മഹാപ്രഭുവിന് സന്തോഷമായി, കാരണം അദ്ദേഹത്തിന് ഭക്തരെ ഇഷ്ടമാണ്. അപ്പൊ ആ ഭക്തനല്ല ഇങ്ങനെ ചെയ്യുന്നത്, അതും ഇത്രയും വലിയ രാജാവ് ഇങ്ങനെയൊക്കെ ഭഗവാന് സേവനം ചെയ്യുന്നു. ഭഗവാന് സേവനം ചെയ്യുന്നു കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ മഹാപ്രഭു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. ഇത്ര നാളും അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് കുറെ വട്ടം ചോദിച്ചു. അപ്പോഴൊക്കെ സമ്മതിച്ചില്ല മഹാപ്രഭു. വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു ഭക്തനായിട്ട് ഭഗവാന് സേവനം ചെയ്തപ്പോ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മഹാപ്രഭു ഓടി വന്നിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അപ്പൊ അദ്ദേഹം ഭക്തനായി പോലെ. അപ്പൊ ഭക്തനോടുള്ള ആ ഭഗവാന്റെ കാരുണ്യാണ് പറയുന്നത്. ഭക്തനായി കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ തന്നെ നമ്മളെ ഇങ്ങോട്ട് വരും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ? പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ, നിന്നെ പൂർണ്ണമായിട്ടും ആ ഭഗവാന് സമർപ്പിക്കൂ. ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ അപ്പൊ നമുക്ക് ശാന്തി നേടാം. ഭഗവാന്റെ പ്രസാദം മാത്രം മതി, നിനക്ക് ശാന്തി നേടാൻ പറ്റും. അങ്ങനെ നിനക്ക് ശാശ്വതമായ പരമപദം പ്രാപിക്കാം. ഇതിത്തെ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയാണ്, ഇനി ഞാൻ നിനക്ക് ഇപ്പൊ പറഞ്ഞു തന്നു, അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഇത്രയും നേരമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ഇനി നീ ആലോചിക്കുക. ഇപ്പൊ അർജുനൻ വിഷമത്തിലായിരുന്നു അല്ലെ തുടക്കത്തില്.
ഈ ഭഗവത്ഗീത പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അർജുനൻ? ഞാൻ യുദ്ധം ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് കയ്യിലുള്ള അമ്പും വില്ലും ഒക്കെ താഴെ ഇട്ടു. എനിക്കിനി യുദ്ധം ചെയ്യാൻ പറ്റില്ല, എന്റെ ബന്ധുക്കളാണ് അടുത്ത് നിൽക്കുന്നത്, എന്റെ സ്വന്തക്കാരാണ്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ മുത്തച്ഛൻ, എന്റെ ഗുരുനാഥൻ, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് സുഖിക്കണ്ട, എനിക്ക് ഇവരെ കൊന്നിട്ട് പാപമാണ് ഞാൻ ഭക്ഷിക്കുന്നത്, എനിക്ക് ഇതൊന്നും വേണ്ട, ഈ രാജ്യമൊന്നും വേണ്ട, ഞാൻ സന്യസിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആ അർജുനനാണ്. ആ അർജുനന്റെ ഭഗവാന് പറഞ്ഞു, ഞാൻ നിനക്ക് അതിരഹസ്യമായിട്ടുള്ള ജ്ഞാനം ഞാൻ നിനക്ക് ഇത്ര നേരം പറഞ്ഞു തന്നു, ഞാൻ വിവരിച്ചു തന്നു. ഇനി നീ ആലോചിക്കുക, നന്നായിട്ട് ആലോചിക്കുക, സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത്, നിനക്ക് എന്താണോ ഹിതം, എന്താണോ നല്ലത് എന്ന് തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യുക. അല്ലാണ്ട് ഭഗവാൻ നിർബന്ധിക്കണില്ല, ഞാൻ ഇതൊക്കെ പറഞ്ഞു നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നില്ല ഭഗവാൻ. ഭഗവാൻ എന്താ പറയണേ? നിനക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. അല്ലാതെ ഭഗവാന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഭഗവാൻ എല്ലാം പറഞ്ഞു, പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി പറയാണ്, ഇനി നിനക്ക് എന്താണോ തോന്നുന്നത് അത് നീ ചെയ്യുക. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, പിന്നെ ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഇങ്ങനെ ചെയ്താൽ, ഇതൊക്കെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാനിത് തീർത്ത് പറയുന്നു, ഞാനിത് വെറുതെ പറയുന്നതല്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭക്തരെല്ലാം ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അപ്പൊ എന്റെ ഭക്തനാവുക. നീ എന്നെ ഇപ്പൊ എന്ത് ചെയ്യണം? നീ എന്റെ ഭക്തനാവുക, എന്നെ ഓർക്കുക. ഭക്തരെപ്പോഴും ഭഗവാനെ തന്നെ ഓർക്കും അല്ലെ? അപ്പൊ എന്റെ ഭക്തനാവുക, പിന്നെ എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. ഈ ഭക്തർക്ക് എപ്പോഴും ഭഗവാനെ ആരാധിക്കാനും ഭഗവാനെ പ്രണമിക്കുക, ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുക, എന്തെങ്കിലും കിട്ടിയാൽ അത് ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന് വേണ്ടി പ്രസാദം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ ഭക്തർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഭഗവാൻ പറയണ, നീ എന്റെ ഭക്തനായിട്ട് എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാ, എനിക്ക് വേണ്ടി സേവനങ്ങളൊക്കെ ചെയ്താൽ മാത്രം മതി. എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ, നിനക്ക് എന്നെ തീർച്ചയായിട്ടും പ്രാപിക്കാനായിട്ട് സാധിക്കും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? സർവധർമ്മങ്ങളെയും പരിത്യജിച്ചിട്ട് നീ എന്നെ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ നിന്റെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. അപ്പൊ ഭഗവാൻ അർജുനന് കുറെ ജ്ഞാനം പറഞ്ഞു കൊടുത്തു അല്ലെ? രണ്ടാമത്തെ അധ്യായം തൊട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരുപാട് ജ്ഞാനം പറഞ്ഞു കൊടുത്തു, ഒരുപാട് കാര്യങ്ങളെ പറ്റിയുള്ള ജ്ഞാനം ഭഗവാന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് കുറെ മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നെ ഏത് വഴിക്കൊക്കെ പ്രാപിക്കാം, ഈ വഴി പറ്റി ചെയ്യാം, അത് കഴിഞ്ഞ് ഇത് നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുക, നീ സാധന ഭക്തി ചെയ്യുക. അത് നിനക്ക് പറ്റില്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി സേവനം ചെയ്യുക, അതും പറ്റില്ലെങ്കിൽ എനിക്ക് വേണ്ടി സംഭാവന ചെയ്യുക. ഇങ്ങനെ കുറെ മാർഗങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാൻ കുറെ മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തു, കുറെ ജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുത്തു, കുറെ യോഗങ്ങൾ പറഞ്ഞു കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് ഭഗവാൻ പറയാണ്, നീ നിന്റെ എല്ലാ ധർമ്മങ്ങളെയും പരിത്യജിച്ചിട്ട് നീ എന്നെ ശരണം തേടുക. അപ്പൊ ഞാൻ നിന്റെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. നീ പേടിക്കേണ്ട, എല്ലാം നീ എനിക്ക് സമർപ്പിച്ച് ചെയ്താൽ മതി. നീ എല്ലാ ധർമ്മങ്ങളെയും വിട്ടോ, നീ എന്നെ ശരണം പ്രാപിച്ചാൽ മാത്രം മതി, നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത് അർജുനന്റെ അടുത്ത്. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഭഗവാൻ എന്താ പറയുന്നത്? പരമരഹസ്യമായ ഈ ജ്ഞാനം. ഏത് ജ്ഞാനം? ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത ഈ ഭഗവത്ഗീത ജ്ഞാനത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ രഹസ്യമായ ഈ ഭഗവത്ഗീത ജ്ഞാനത്തെ, ഞാൻ നിനക്ക് ഇപ്പൊ ഉപദേശിച്ചു തന്നിട്ടുള്ള ഈ ഭഗവത്ഗീത ജ്ഞാനത്തെ നീ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കണം. അത് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തി സേവനം സുനിശ്ചിതമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ജ്ഞാനം ഉണ്ടല്ലോ, അത് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് അവന് ശുദ്ധമായ ഭക്തി സേവനം സുനിശ്ചിതമാണ്. തീർച്ചയായിട്ടും അവർക്കത് ലഭിക്കും. അവസാനം എന്ത് സംഭവിക്കും? അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും.
അപ്പൊ നമ്മളിത് പഠിച്ചാൽ മാത്രം പോരാ. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഈ ജ്ഞാനം നമ്മൾ മാത്രം പഠിച്ചാൽ പോരാ. പിന്നെ എന്ത് ചെയ്യണം? നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. മറ്റു ഭക്തർക്ക്, എന്റെ ഭക്തന്മാർക്ക് അത് ഉപദേശിക്കണം. എന്നിൽ ഭക്തിയുള്ളവർക്ക് അത് ഉപദേശിക്കണം. ഭക്തിയുള്ളവർക്ക് ഉപദേശിക്കാനാണ് ഭഗവാൻ പറയുന്നത്, ഭക്തന്മാർക്ക്. എന്തുകൊണ്ടാണ് ഭക്തിയുള്ളവരുടെ കാര്യം പറയുന്നത്? ഭക്തി ഇല്ലാത്തവർക്ക് ഇത് ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല, അവര് വിശ്വസിക്കില്ല, അവരിത് സ്വീകരിക്കൂല. ഭക്തി ഇല്ലാത്ത ആളുകൾക്ക് പറ്റി നമ്മൾ ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുത്താൽ അവര് പുച്ഛിക്കും, അവര് പരിഹസിക്കും, അവർക്ക് അത് സ്വീകരിക്കില്ല, അവർക്ക് മനസ്സിലാവൂല ഇത് ഭഗവാനാണ് പരമദിവ്യതമ പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുക. അവന് ഞാൻ ശുദ്ധ ഭക്തി സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാന ച മേ തസ്മാ ധന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാന് ഏറ്റവും ഇഷ്ടം എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം, ആ ജ്ഞാനം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം, വേറെ ഭക്തന് പറഞ്ഞു കൊടുക്കണം. അവനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ എനിക്ക് വേറൊരാളില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഈ ജ്ഞാനം ഇത് നിങ്ങൾ മാത്രം ഗ്രഹിച്ചാൽ പോരാ. ഇത് ഞാൻ നിങ്ങൾക്ക് എന്തിനാ പറഞ്ഞു തന്നത്? ഇത് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കൂടുതൽ ആളുകളെ നമ്മൾ ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കണം, ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുന്നവനാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ, അവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അല്ലാതെ അവനെ ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അവനേക്കാൾ പ്രിയങ്കരനായിട്ട് പിന്നെ എനിക്ക് ഈ ലോകത്തിൽ ഇനി ഒരാൾ ഉണ്ടാവാനില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്റെ ഭക്തനാണ്. എന്റെ ഭക്തൻ എങ്ങനെയായിരിക്കും? ഭക്തര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെയും ഭക്തരാകും, അവരെയും ഭഗവത് സന്നിധിയിലേക്ക് എത്തിക്കും. നമ്മൾ തമ്മിൽ നടത്തുന്ന പരമപാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ ഭഗവത്ഗീതയിൽ ഇപ്പം നമ്മൾ പറഞ്ഞു, അർജുനനും ഭഗവാനും തമ്മിലുള്ള ആ സംഭാഷണം ഇത് പഠിക്കുന്നവര്, ഇത് പഠിച്ചറിയുന്നവര് എന്താ ചെയ്യുന്നത്? എന്നെ ആരാധിക്കാണ്. അവര് ബുദ്ധി കൊണ്ട് ഈ ഭഗവത്ഗീത ഗ്രന്ഥം അവര് വായിക്കുമ്പോ, അവരത് മനസ്സിലാക്കുമ്പോ, അവരത് ഗ്രഹിക്കുമ്പോ അവരെന്നെ ആരാധിക്കാണ്, അവര് ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് എന്ന് ഭഗവാൻ പറയുന്നു. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്ന് ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ഭഗവാൻ ചോദിക്കാണ് അർജുനന്റെ അടുത്ത്, നിന്റെ വ്യാമോഹമൊക്കെ ഇപ്പൊ തീർന്നില്ലേ? കാരണം തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അർജുനൻ വ്യാമോഹത്തിലേക്ക്. അർജുനൻ പറഞ്ഞൂല, ഈ വ്യാമോഹം കാരണം എനിക്ക് എന്താ ചെയ്യാൻ പറ്റണ്ടേ, എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ട് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, എന്നിട്ട് എനിക്ക് എന്താണ് ശ്രേയസ്കരം അത് പറഞ്ഞു തരണം എന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറഞ്ഞത്. അങ്ങനെ ഭഗവാൻ ഗുരുവായിട്ട് അർജുനന് വേണ്ട ജ്ഞാനം പറഞ്ഞു കൊടുത്തു, എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ചോദിക്കാണ്, ഇനി ഗുരു എല്ലാം പറഞ്ഞു കൊടുത്തു, ഇനി ശിഷ്യനത് മനസ്സിലായോ എന്ന് അറിയണ്ടേ? അപ്പൊ ചോദിക്കാണ്, ഇതൊക്കെ നീ കേട്ടില്ലേ? ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? നിന്റെ അജ്ഞാനമൊക്കെ മാറിയോ? നിന്റെ അജ്ഞാനത്തിൽ നിന്നുള്ളവായി നിന്റെ വ്യാമോഹമൊക്കെ നീങ്ങിയില്ലേ? ഇപ്പൊ നീ എല്ലാം ശരിയായില്ലേ എന്ന് ചോദിക്കാണ് ഭഗവാൻ അർജുനന്റെ അടുത്ത്. അപ്പൊ അർജുനൻ എന്നാ പറഞ്ഞത്? അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു. അപ്പൊ അർജുനൻ പറഞ്ഞു, എന്റെ വ്യാമോഹമൊക്കെ തീർന്നു, ഇപ്പൊ എന്റെ എല്ലാ സങ്കടങ്ങളും തീർന്നു. അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പൊ അർജുനനെ അറിയാം, അർജുനന്റെ ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. നല്ല ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ട ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അർജുനൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അർജുനൻ തന്നെ പറയുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, എനിക്ക് തെറ്റേത് ശരിയേത് എന്ന് അറിയുന്നില്ല, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്താണ് ശ്രേയസ്കരം എന്ന് പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അർജുനൻ പറയാണ്, ഇപ്പൊ എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, എന്റെ വ്യാമോഹമൊക്കെ തീർന്നു, ഞാനിപ്പോ ദൃഢനായി. മുമ്പ് എങ്ങനെയായിരുന്നു? മൃദുല ഹൃദയം കാരണം ദുഃഖിതനായിരുന്നു, എനിക്ക് അവരെ യുദ്ധം ചെയ്യാൻ പറ്റില്ല, എന്റെ ബന്ധുക്കളില്ലേ എന്ന് വെച്ചിട്ട് വിഷമത്തിലായിരുന്നു. ഇപ്പൊ പറയാണ്, അതൊക്കെ മാറി, ഞാനിപ്പോ ദൃഢനായി. പിന്നെ സംശയമായിരുന്നു, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നറിയാത്ത ഒരു സംശയത്തിലായിരുന്നു. അതൊക്കെ മാറി, എന്റെ സംശയം, ഞാനിപ്പോ സംശയരഹിതനായി, എന്റെ സംശയം ഒക്കെ മാറി. അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടി. എനിക്ക് പാപമാണോ ഞാൻ ചെയ്യുന്നത് എന്നുള്ള പേടി ഉണ്ടായിരുന്നു, അതൊക്കെ ഭഗവാൻ മാറ്റി കൊടുത്തു. പിന്നെ ഞാൻ കാരണം ഇവര് കൊല്ലപ്പെടുകയല്ലേ, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ തരത്തിലുള്ള അർജുനന്റെ വിഷമങ്ങളും എല്ലാം മാറ്റി. അപ്പൊ പറയാണ്, ഇപ്പൊ ഞാൻ ദൃഢനായി, എന്റെ സംശയങ്ങളൊക്കെ മാറി, സംശയരഹിതനായി, ഇനി ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്.
സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. ആരോടെ പറയുന്നത്? അർജുനൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയാണ്, അങ്ങനെ കൃഷ്ണനും അർജുനനും തമ്മിൽ ഇതൊക്കെയാണ് അവിടെ സംസാരിച്ചത്. ഇതൊക്കെ ഞാൻ കേട്ടു, എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. ഇതൊക്കെ ഞാൻ കേട്ടു. ഇപ്പൊ ആ സന്ദേശം എനിക്കിപ്പോ കോൾമേർ കൊള്ളുകയാണ്, എന്റെ മേലൊക്കെ കുളിര് വരുന്നു അത് കേട്ടിട്ട്. അത്രയും സന്തോഷത്തിലാണ് സഞ്ജയൻ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഇത് യോഗേശ്വരനായ ആ കൃഷ്ണൻ അർജുനന് നേരിട്ട് കൊടുത്ത ജ്ഞാനമാണിത്. പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചു. വ്യാസന്റെ അനുഗ്രഹം കൊണ്ട്, വ്യാസന്റെ കാരുണ്യം കൊണ്ട് അത് എനിക്കും കേൾക്കാനായിട്ട് സാധിച്ചു. വ്യാസൻ ഒരു ദിവ്യദൃഷ്ടി, ആ യുദ്ധക്കളത്തിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അത് നേരിട്ട് ഇവിടെ നിന്ന് അറിയാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു അനുഗ്രഹം കൊടുത്തത് കൊണ്ട് എനിക്കും ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ എനിക്കും അത് കേൾക്കാനായിട്ട് സാധിച്ചു. ആ വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് അത് എനിക്കും കേൾക്കാനായിട്ട് സാധിച്ചു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. എന്നിട്ട് പറയാണ്, ധൃതരാഷ്ട്രരോട് പറയാണ്, ഇത് കേട്ടിട്ട് വീണ്ടും വീണ്ടും എനിക്ക് കോൾമേർ കൊള്ളുന്നു, വീണ്ടും വീണ്ടും ആനന്ദം വരുന്നു. ഈ അവര് തമ്മിൽ സംസാരിച്ച ഈ സംവാദം അത് ഞാൻ ഓർക്കുമ്പോ തന്നെ, അത് വീണ്ടും വീണ്ടും ഓർക്കുമ്പോ തന്നെ ഞാൻ ഓരോ നിമിഷവും ആനന്ദത്തില് ആറാടുകയാണ് രാജാവേ എന്ന് പറയണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. സഞ്ജയനെ എത്ര പറഞ്ഞിട്ടും ആ സന്തോഷം തീരുന്നില്ല. അത്രയും ആനന്ദത്തിലാണ്. കാരണം ഈ പരമമായ ജ്ഞാനമാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അർജുനന്. അത് കേൾക്കാനായിട്ട് സാധിച്ചു. ആ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ദിവ്യദൃഷ്ടി അർജുനന്റെ പോലെ തന്നെ വ്യാസൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സഞ്ജയന്. അതുകൊണ്ട് സഞ്ജയനും കാണാൻ സാധിച്ചു ആ വിശ്വരൂപം. അപ്പൊ ഇതൊക്കെ ഓർക്കുമ്പോ, ആ ഉപദേശങ്ങൾ ഓർത്തിട്ടും ആ വിശ്വരൂപം കണ്ടതൊക്കെ ഓർത്തിട്ട് ആ സന്തോഷം കൊണ്ട് സഞ്ജയന് അത്യന്തം സന്തോഷം. അപ്പൊ വീണ്ടും എത്ര പറഞ്ഞിട്ടും, വാക്കുകൾ കൊണ്ട് എത്ര പറഞ്ഞിട്ടും ആ സന്തോഷം പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ വീണ്ടും വീണ്ടും പറയാണ്, എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് നല്ല ആനന്ദം ഉണ്ടാകുന്നു, ഞാൻ ആനന്ദ പുളകിതനാകുന്നു, എനിക്ക് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ സഞ്ജയന്റെ ഈ ശ്ലോകത്തോടു കൂടി ഭഗവത്ഗീത അവസാനിക്കുകയാണ്. ഭഗവത്ഗീത ഉപസംഹരിക്കുകയാണ്. എന്താ പറയുന്നത് സഞ്ജയൻ? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെയാണ് കൃഷ്ണൻ, ആ യോഗേശ്വരനായ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ എവിടെയാണുള്ളത്, ഏത് ഭാഗത്താണുള്ളത്? എവിടെയാണ് വില്ലാളി വീരനായ ആ അർജുനനുള്ളത്? ആ വില്ലാളി വീരനായ അർജുനൻ എവിടെയാണോ ഉള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കണം. ആളെന്താ ചോദിച്ചത് ഫസ്റ്റ് തന്നെ? അവിടെ എന്താ നടക്കുന്നത്, ആ യുദ്ധകളത്തില് എന്താണ് നടക്കുന്നത്, എന്താണ് മനസ്സിൽ അദ്ദേഹത്തിന്റെ? ആരായിരിക്കും ജയിക്കുക? എന്റെ മക്കള് ജയിക്കുകയോ, എന്റെ മക്കൾക്ക് തോൽക്കേണ്ടി വരുമോ? ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംശയം ഉണ്ടായിരുന്നത്. അപ്പൊ അത് തീർത്തു കൊടുക്കാണ്. ആരാ ജയിക്കാന്ന് ഇവിടെ ഉറപ്പ് പറയാണ് സഞ്ജയൻ. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണൻ ഉള്ളത്? ഏത് സൈഡിലാണുള്ളത്? പാണ്ഡവ പക്ഷത്ത്. എവിടെയാണ് വില്ലാളി വീരനായ അർജുനൻ ഉള്ളത്? അവിടെയാണ് ഐശ്വര്യം, അവിടെയാണ് വിജയം, അവിടെയാണ് ശക്തി, അവിടെ നീതി അവിടെയാണ്, അല്ലെ? ധർമ്മം അവിടെയാണ്. എവിടെയാണോ ധർമ്മം അവിടെയായിരിക്കും വിജയം. കാരണം ഭഗവാൻ എന്തിനാ വന്നത്? ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ വന്നത്. അധർമ്മികളെ നശിപ്പിക്കാനായിട്ടാണ് ഭഗവാൻ വന്നത്. ആ ധർമ്മം എവിടെയാണോ ഉള്ളത്, എവിടെ ഭഗവാൻ ഉണ്ടോ അവിടെയാണ് ധർമ്മം ഉള്ളത്. അപ്പൊ എവിടെ ഭഗവാൻ ഉണ്ടോ അവിടെ അർജുനനുണ്ട്, അവിടെയാണ് ഐശ്വര്യം, അവിടെയാണ് വിജയം ഉള്ളത്. അങ്ങനെ ഭഗവത്ഗീത അധ്യായം 18 അധ്യായം ഇവിടെ പൂർണ്ണമായി. ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാത് വിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. ഈ ഗീതാശാസ്ത്രം, നമ്മളിപ്പോ പഠിച്ചിട്ടുള്ള ഈ ഭഗവത്ഗീതാ ശാസ്ത്രം, അത് പ്രയത്നപൂർവം പഠിക്കുന്നവൻ, താല്പര്യത്തോടു കൂടി പഠിക്കുന്നവൻ
ഭയങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും മുക്തനായിട്ട് ഭഗവാന്റെ പദം വിഷ്ണുവിന്റെ പദം പോകുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. നിത്യവും ഭഗവത്ഗീത വായിക്കുക, നിത്യവും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ മുൻജന്മങ്ങളിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല അല്ലെ. ആ എത്രയോ കോടാനുകോടി ജന്മങ്ങളിലെ കർമ്മങ്ങൾ ഉണ്ടാവും നമുക്ക് ഇപ്പൊ അനുഭവിക്കാം, നമ്മുടെ അക്കൗണ്ടിൽ എങ്ങനെ കിടക്കുന്നുണ്ടാവും. നമ്മൾ നിത്യവും ഭഗവത്ഗീത വായിക്കുക, ഡെയിലി മുടങ്ങാതെ ഭഗവത്ഗീത മനസ്സിരുത്തി വായിക്കുക. ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഭഗവത്ഗീത ഡെയിലി നിങ്ങൾ വായിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻജന്മങ്ങളിലെ പാപങ്ങളൊക്കെ നശിക്കുന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, പുതിയതായിട്ട് നമ്മൾ പാപങ്ങൾ ഉണ്ടാകില്ല. കാരണം എന്താ, നമ്മൾ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് വീണ്ടും പുതിയ പുതിയ കർമ്മങ്ങൾ, പുതിയ പുതിയ പാപങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. മലനിർമാർജനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹൃദ്ഗീതാംബസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. നമ്മൾ ഡെയിലി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള അഴുക്കൊക്കെ മാറും. പക്ഷെ നമ്മുടെ മനസ്സിലെ അഴുക്ക് മാറണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ ജപിക്കണം. ഈ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ നമ്മൾ ഒരിക്കൽ മാത്രം കുളിച്ചാൽ മതി എന്ന് പറയുന്നത് നമ്മുടെ സംസാരമലത്തെ നശിപ്പിക്കുന്നു. നമ്മുടെ ഈ ഭൗതിക സംസാരം മാലിന്യം, നമ്മുടെ ഈ ഭൗതിക ലോകത്ത് ജനിക്കുന്നതിന് നമ്മുടെ ഈ മാലിന്യം കാരണമാണ്. ആ മാലിന്യം നശിപ്പിച്ച് നമ്മുടെ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് മുക്തി കിട്ടുന്നു. നമ്മളെ ഈ ജലത്തിൽ കുളിച്ചാൽ, ഏത് ജലത്തില്? ഭഗവത്ഗീതയാകുന്ന ഈ പുണ്യജലത്തില്. ഭഗവത്ഗീത നമ്മൾ ദിവസവും വായിക്കണം. ഗീത സുഗീത കർത്തവ്യ കിമന്യൈ ശാസ്ത്ര വിസ്തരൈഹി യസ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഈ ഭഗവത്ഗീത എവിടുന്ന വന്നിട്ടുള്ളത്? ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന്, ഭഗവാന്റെ മുഖത്ത് നിന്നാണ് ഈ ഗീത വന്നിട്ടുള്ളത്. ഭഗവാന്റെ വാണിയാണ് അല്ലെ, ഭഗവാന്റെ ഗാനമാണ്. അപ്പൊ ആ ഭഗവത്ഗീത ഉള്ളപ്പോൾ പിന്നെ എന്തിനാ വേറെ കുറെ ശാസ്ത്രങ്ങള്? മറ്റുള്ള ശാസ്ത്രങ്ങളിലൊക്കെ എന്താണോ പറയുന്നത് അതെല്ലാം ഈ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതിൽ സർവ്വ വേദാന്ത സാര സർവസ്വമാണ് ഭഗവത്ഗീത. മറ്റുള്ള എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നതിനെ എല്ലാം ക്യാപ്സ്യൂൾ ആക്കിയിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത. അപ്പൊ ഇതുള്ളപ്പോ നമുക്ക് വേറെ ശാസ്ത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ഭഗവത്ഗീത മാത്രം വളരെ നന്നായിട്ട് പഠിച്ചാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്റെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകില്ല. ഡെയിലി നമ്മൾ ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ നമുക്ക് പുനർജന്മം പോലും ഉണ്ടാകില്ല എന്ന് പറയുന്നു. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ കൃഷ്ണനും ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നത്. ആരാ പറയുന്നത്? ശങ്കരാചാര്യാണ് പറഞ്ഞത്. ഒരേ ഒരു ശാസ്ത്രം മതി. ഏതാണ്? ഭഗവാൻ ഉപദേശിച്ച ആ ഗീത. പിന്നെ ഒരേ ഒരു ഈശ്വരനാണ്. ആരാണത്? ആ ഭഗവാൻ കൃഷ്ണൻ, ശ്രീകൃഷ്ണ ഭഗവാൻ. ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം. നമ്മള് ചെയ്യുന്ന കർമ്മം ഭഗവാന്റെ സേവനം മാത്രം. ഇത് മാത്രം മതി നമുക്ക്. ഒരേ ഒരു ശാസ്ത്രം മതി. ഒരേ ഒരു ദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണന്റെ നാമം മന്ത്രമാണ് ആ ഒരേ ഒരു നാമം. ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവയുമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरुदेव की जय.